ദവ ആരോഗ്യ പരിപാലനം എന്ന പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡോക്ടർ, ഇന്ന് ഏത് വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്? പനി, ജലദോഷം, ചുമ, കഫക്കെട്ട് ഇതിനുള്ളതെല്ലാം നമ്മൾ യൂട്യൂബിൽ ചാനലിലിട്ടിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ചുവന്നുള്ളി, കുരുമുളക്, ജീരകം, കരിഞ്ജീരകം, തുളസി, പുതിന, പനിക്കൂർക്കല, ഒരു കഷ്ണം ചെറുനാരങ്ങ, കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്കായ ഇതെല്ലാം കൂടി ചതച്ചിട്ട് കുറച്ച് വെള്ളത്തിൽ തിളപ്പിക്കുക. ഇലകൾ ചതക്കേണ്ട, മറ്റുള്ളത്. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ചേർക്കാൻ പറ്റുന്ന ജീരകം, കരിഞ്ജീരകം, അയമോദകം ഇതും കൂടെ ചേർക്കുക. ദഹന പ്രശ്നം ഉണ്ടെങ്കിൽ, ദഹിക്കാനുള്ള പ്രശ്നം ഉണ്ടെങ്കിൽ, വായിക്ക് രുചിക്കുറവുണ്ട്, ഇതും ചേർക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി ചതച്ച് തിളപ്പിച്ചിട്ട് ആ വെള്ളം ഇടയ്ക്കിടയ്ക്ക് കുടിക്കുക.